ബർത്തിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് യുകെയിലെ ഓർഡർ ചെയ്തിരുന്നു. കുറേ ദിവസം മുമ്പ് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇന്ന് അത് വന്നു. അപ്പോൾ ഞാനത് വ്ളോഗ് ആക്കാൻ വെച്ചു. നമുക്കിത് പൊട്ടിക്കാം. സോ ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ലിങ്ക് എൻ്റെ കയ്യിലില്ല. അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തുടങ്ങണം. വന്നപ്പോൾ തന്നെ ഞാൻ അൺബോക്സ് സ്റ്റേറ്റിൽ ഇപ്പം ചെയ്യുന്നത്. ഇത് ഇൻസ്റ്റഗ്രാമിൻ്റെ ഇതെന്തൊക്കെ തന്നിട്ടുണ്ട്. സ്കാൻ ചെയ്യുന്നുണ്ട്. കേഡൻസ് ഇതിൻ്റെ ഉള്ളിലും വേറെ ഓക്കെ. അപ്പൊ നമ്മൾ ലാസ്റ്റ് സ്ഥാനം തോന്നുന്നു. ഇതിന്റെ തന്നിട്ടുണ്ട്. ഇത് ബാഗാന്ന് തോന്നുന്നു. ഇത് ബാഗ്. ഇത് ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. യുകെയിലെ ഇത് ഞാൻ കേഡൻസാ വാങ്ങിച്ചത്. ഇതിൻ്റെ ഉള്ളിലും ഉണ്ട് കേഡൻസ്. ട്യൂണർ ഇതിനുള്ളിൽ എന്തോ ഞാനിത് പൊട്ടിക്കും. ഓക്കെ എടുക്കുന്നില്ല. അപ്പൊ നമുക്കൊരു സാധനം കിട്ടിയിട്ടില്ല. ട്യൂണറ്. ട്യൂണെല്ലാം ഇതിന്റെ ട്യൂണർ ട്യൂണറിന് ശരിയാക്കാം. അപ്പോൾ ഇതിന്റെ ട്യൂണ് ശരിയാക്കണം. ട്യൂണ് ശരിയാക്കാൻ എന്തോ ഗിറ്റാർ ട്യൂണർ അങ്ങനെ എന്തോ ഒരു ആപ്പ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ട്യൂണ് ശരിയാക്കി പാട്ട് എല്ലാം ശരിയാക്കി പഠിച്ചിട്ട് യൂട്യൂബ് വീഡിയോ ഇടാം. So thank you for watching my video. If you are seeing this video first time, please subscribe to my channel and click the bell icon and make it all. Bye bye.